നമ്മൾ അങ്ങനെ ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തുന്ന ശരിയല്ല. പക്ഷെ എന്നാലും ഒരു ഗ്രൂപ്പിൽ ഇരിക്കുമ്പോൾ ആര് സംസാരിക്കാണ്ടിരിക്കുന്നത് ശരിയല്ല. നാദർശിക്കേ, ഇക്കേ ഇക്കേ, നാദർശിക്കയുടെ മനസ്സിൽ പാട്ടാണോ വരുന്നത്, തമാശയാണോ വരുന്നത്, ഇനി വേണ്ട ഒരു മിമിക്രിയാണോ വരുന്നത്, ഇനി അതും വേണ്ട ഒരു ഡാൻസ് ആണോ അദ്ദേഹത്തിന് ചെയ്യാൻ പോകണം, നമുക്ക് നോക്കാം. പരിപാടി നന്നാവണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് അല്ലേ? പ്രോഗ്രാം നന്നാവണം എന്ന പ്രാർത്ഥനയാണ്. ആ നമ്മൾ എവിടെ പോണേ? വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തത്. ചിരി മാത്രമുള്ള എല്ലാം കൊണ്ട് അടിപൊളി. നീ ഒരു മിനിറ്റ് കുറച്ച് വെള്ളം കുടിക്കും. അയ്യോ ക്ഷമിക്കണം, കുറച്ച് വൈകി ഞാൻ ഈ വീട്ടിലോട്ട് എത്താൻ. വിനീതേട്ടനെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലയാളികൾ മലയാളത്തിലെ പറയാൻ വാക്കുകളില്ല, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും നൃത്ത നൃത്യങ്ങളുടെ രാജാവ്, അതിലുപരി അഭിനയത്തിൻ്റെ എല്ലാം എല്ലാമായ വിനീതേട്ടാ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ ചേക്കേറിയേക്കുന്ന ഒരു നായകനാണ്. എത്ര നല്ല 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 കഥാപാത്രങ്ങളിലൂടെയും ഇപ്പോഴും എനിക്ക് ഉറപ്പാണ് ഈ ഷോ തുടങ്ങുന്ന മിക്കവാറും വിനീതേട്ടനിലൂടെയായിരിക്കും. വിനീതേട്ടനും അക്ക ലക്ഷ്മി അക്കയിലൂടെ ആയിരിക്കും ഈ ഷോയിൽ വിനീതേട്ടൻ്റെ ഇവിടെ ഈ ഷോയിൽ നമ്മൾ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഉത്സവം അങ്ങനെയാണ് തുടങ്ങുന്നത്. ആൻഡ് ഇതിൽ നമ്മുടെ 100 ഇയേഴ്സ് ട്രിബ്യൂട്ട് ടു 100 ഇയേഴ്സ് ഓഫ് ഇന്ത്യൻ സിനിമ, സോ അതിനൊരു ട്രിബ്യൂട്ടായിട്ടാണ് തുടങ്ങുന്നത്. ആൻഡ് ഇറ്റ്സ് എ വെരി ലേഡീസ് ഓറിയൻറ്റഡ് ഐറ്റം. ഒഫ്കോഴ്സ് വിനീത് കുമാറും മണിക്കുട്ടൻ, ദേ ആർ ഡൂയിങ് എ വെരി ഇമ്പോർട്ടൻറ്റ്, വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു കളറി. സ്ത്രീകളെ മാത്രം സഹായിക്കുന്നു എന്ന് പറഞ്ഞൊരു കിംവദന്തി ഉയർന്നിട്ടുണ്ട്, ശരിയാണോ? അങ്ങനെയല്ല, കാരണം ഇപ്പോൾ സ്ത്രീ സംഭരണമാണ്. പിന്നെ നമ്മുടെ സ്പീക്കർ ഒരു സ്ത്രീയായിരുന്നു, ഇതിന് മുമ്പുള്ള പ്രസിഡന്റ് ഒരു സ്ത്രീയായിരുന്നു. സ്പീക്കർ ആരായിരുന്നു? നമ്മുടെ മലയാളത്തിൻ്റെ അല്ല, നമ്മുടെ ലോക്സഭ മീര. അതാണ് നിന്റെ പ്രശ്നം, ഞാൻ മീര എന്നുള്ള പേര് പറഞ്ഞു, പക്ഷെ നീ അത് മീര ജോസും പിടിച്ച്. അതുകൊണ്ട് സ്ത്രീ അങ്ങനെയല്ല. പിന്നെ ഈ നമുക്ക് കിട്ടുന്നൊരു അവസരം ഇതൊക്കെ ഉള്ളൂ. ഇവരൊന്നും നമ്മുടെ നായികമാരായിട്ട് അഭിനയിച്ചിട്ടില്ല ഇവരെ. അപ്പം ഇങ്ങനെ അസോസിയേഷനിൽ രണ്ടുപേർക്കും, അവർക്കും ഭാഗ്യമില്ല എനിക്കും ഭാഗ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അവരായിട്ടുള്ള, പക്ഷേ മണിക്കുട്ടൻ്റെ ഇൻക്രെഡിബിൾ ഒരു നമ്പറുണ്ട് ഈ പ്രോഗ്രാമിൽ, ഡിസ്കോ വളരെ മനോഹരമായിട്ട്. അത് കേൾക്കുന്നത് വിനീതണ്ടായിരുന്നാണ്. അപ്പോൾ അത്രത്തോളം സി ഈസ് ഇംപ്രസ്ഡ്. ആ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇപ്പം ലൈറ്റ് ഓഫ് ആവുമെന്ന് പറയുന്നു, അതുകൊണ്ട് വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇത്രയും നാൾ 25 പ്രാവശ്യമായിട്ട് ആ റിമി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ എന്നോടൊന്നും ചോദിക്കാനില്ലായിരുന്നു. അവൾ ഇപ്പോഴാണ് വന്ന് ചോദിച്ചത്. എനിക്കറിയാം നമ്മൾക്കൊന്നും ഒരു വിലയില്ലല്ലോ, ഇവിടെ മുഴുവൻ കൊച്ചു പിള്ളേരല്ലേ, കൊച്ചു പിള്ളേരുടെ ഈ കൊച്ചു പിള്ളേരുടെ കൊച്ചു ആമ്പിള്ളേരൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്കതിൽ വിഷമമില്ല, യാതൊരു വിഷമമില്ല. മലയാള സിനിമ മഞ്ജു പിള്ളേരെല്ലാം നിലനിൽക്കില്ല എന്നുള്ളത് റിമി ടോമി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വെറുതെ അല്ല, ഞാൻ ഈ അവതരിപ്പിക്കാനൊന്നും ഞാൻ ഇല്ലായിരുന്നു, കാരണം പലരുടെയും ശത്രുവായി മാറുമെന്ന് എനിക്കറിയായിരുന്നു. മനഃപൂർവ്വം ഞാൻ ആരെയും വിട്ടു പോവില്ല എന്ന് മാന്യ പ്രേക്ഷകർക്ക് അറിഞ്ഞുകൂടെ. ഞാനായിട്ട് ആരെയും ദ്രോഹിച്ചിട്ടുണ്ടോ ഇന്നേ വരെ? അങ്ങനെ ദ്രോഹിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മഞ്ജുപ്പിള്ളയും കുക്കു പരമേശ്വരനൊന്നും ഞാൻ ഒരിക്കലും മറന്നതല്ല, പക്ഷേ മനഃപൂർവ്വമല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്തെങ്കിൽ ക്ഷമിക്കുക.